ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു ഗ്രീൻ ചിക്കൻ ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. 2 മീഡിയം സൈസ് സവാള, 7 പച്ചമുളക്, എരിവിനനുസരിച്ച് കൂട്ടുകയൊക്കെ ചെയ്യാം. 6 പീസ് ബദാം, കുറച്ച് പിസ്ത, ഒരു പട്ടയും കുറച്ച് ഗ്രാമ്പൂ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഏലക്കായും വലിയ ജീരകവും പൊടിച്ചത് 1 ടീസ്പൂൺ, 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 കപ്പ് തൈര്, 1 ടീസ്പൂൺ നാരങ്ങാനീര്, കുറച്ച് മല്ലിയില പുതിനയില, 1/2 കിലോ ചിക്കൻ, കുറച്ച് അണ്ടിപ്പരിപ്പ്, ഉപ്പ് ആവശ്യത്തിന്. ഇനി ഒരു പാൻ ചൂടാകാൻ വേണ്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പിസ്ത, ബദാം, അണ്ടിപ്പരിപ്പ് ഇവ ഇട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഈ പരുവത്തിലാവുമ്പോൾ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു പാനിലെ എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം 2 മീഡിയം സൈസ് സവാള ചെറുതായി എരിഞ്ഞത് ചേർത്തിട്ട് അത് ചുമന്ന് വരുന്നവരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ രൂപത്തിലായാൽ നമുക്ക് ഉള്ളി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. 1/2 കിലോ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും, 1 ടീസ്പൂൺ വലിയ ജീരകവും ഏലക്കായും പൊടിച്ചതും, 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും, ആവശ്യത്തിന് ഉപ്പും, 1 ടീസ്പൂൺ നാരങ്ങാനീരും, 1/2 കപ്പ് തൈരും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ പരുവത്തിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു മിക്സിയിലെ ജാറിലേക്ക് 7 പച്ചമുളകും എടുത്തു വെച്ചിരിക്കുന്ന മല്ലിച്ചപ്പും പുതിനയും കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. ഇവ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മളുടെ ഗ്രേവിക്ക് നല്ല ഗ്രീൻ കളർ കിട്ടുന്നത്. ഈ പരുവത്തിലാണ് അടിച്ചെടുക്കേണ്ടത്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, പിസ്ത, ബദാമും അതുപോലെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ശേഷം ചിക്കനിലേക്ക് അരച്ചു വെച്ച ബദാമും പിസ്തയുടെയും പേസ്റ്റും അതുപോലെ മല്ലിച്ചപ്പ്, പുതിന, പച്ചമുളക് എന്നിവയുടെ പേസ്റ്റ് ഇട്ടിട്ട് നല്ലതുപോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പട്ടയും ഗ്രാമ്പും ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്ത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. എരിവിന് നമുക്ക് പച്ചമുളക് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ ഇതിൻ്റെ ഗ്രീൻ കളറ് മാറിപ്പോകുന്നതാണ്. തിളക്കുന്നതുവരെ ഹൈ ഫ്ലെയിമിലും തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിൽ ഒട്ടും വെള്ളം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. വേണമെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നോളൂ. ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനെല്ലാം കുക്കായി വന്നിട്ടുണ്ട്. അതുപോലെ നല്ല ഗ്രേവിയായി വന്നിട്ടുണ്ട്. മസാലയെല്ലാം നല്ല ഗ്രേവിയായി വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഗ്രേവിക്ക് നല്ല ഗ്രീൻ കളർ കിട്ടണമെങ്കിൽ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഇനേബിൾ ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു.